ഹരേ കൃഷ്ണ. ഞാനൊന്നും കേൾക്കുന്നില്ല. സൗണ്ട് ഇല്ലാഞ്ഞിട്ടാണോ അതോ ഉണ്ടോ? ഞാൻ സംസാരിക്കണ്ടല്ലോ, മാതാജി കേട്ടോടെ. മാതാജി ഒന്ന് ഹരേ കൃഷ്ണ, കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകദാമതായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരുന്നത്? ഭീഷ്മദേവനെ കാണാൻ വന്നിരിക്കുകയാണ് അല്ലെ? ആരൊക്കെയാ വന്നിടത്? ധൃതരാഷ്ട്രര് അല്ല, സോറി, ആരാണ്? കൃഷ്ണന്റെ കൂടെ ആരാണ്? പാണ്ഡവർ എല്ലാവരും കൂടി വന്നിക്കുകയാണ് അല്ലെ? അപ്പൊ നമ്മൾ മുമ്പേ തന്നെ ഇതിനു മുമ്പ് മാധവജിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. കാരണം അത് ഭഗവാന് നേരിട്ട് ഉപദേശിച്ചു കൊടുക്കേണ്ട കാര്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തിനാണ് ഭീഷ്മദേവനോട് ഉപദേശിക്കാൻ പറഞ്ഞത് ഭഗവാൻ? ഹരേ കൃഷ്ണ. ഭീഷ്മദേവർ ഭഗവാന്റെ ഭക്തൻ. ഭീഷ്മദേവരിൽ നിന്ന് എല്ലാവരും കേൾക്കണം. അതിനെ ഭഗവാൻ പാണ്ഡവരെ വിളിച്ചുകൊണ്ട് പോയതാണ്. അതെ അല്ലേ? എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന് ഒരു നിമിഷം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾക്ക് അറിയാം, ഭഗവത്ഗീത ഇത്രയും അർജുനനോട് ഉപദേശിച്ച് അർജുനനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ് അർജുനന് ആ ഒരു ഇത് കൊടുക്കണ്ടാവില്ല. നമ്മളും പറയാ എന്താണ്? അർജുനനാണ് യുദ്ധം ജയിച്ചത് എന്നാണ് നമ്മൾ പറയാ അല്ലെ? അപ്പൊ അതെന്താണ് ഭഗവാന്റെ ആഗ്രഹം? തന്റെ ഭക്തന്മാർക്ക് കീർത്തി വരണം എന്നുള്ളതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അല്ലെങ്കിൽ എന്താ ഭഗവാൻ പറഞ്ഞതിന് മേലേട് വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, നമ്മൾക്ക് അറിയാം അല്ലെ? എല്ലാം ഭഗവാനാണ് തീരുമാനിക്കേണ്ടത്. ഭഗവാന്റെ ഒരു ചെറു കൈവിരൽ പോലും അനക്കണമെങ്കിൽ ആരുടെ അനുഗ്രഹം വേണം? ഭഗവാൻ അല്ലേ? അപ്പൊ പിന്നെ ഇപ്പൊ എന്താ ഭീഷ്മദേവര് പറയുമ്പോ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും യുധിഷ്ഠിരന് മനസ്സിലാവും. പക്ഷെ എന്താണ് ശുദ്ധഭക്തനായിട്ടുള്ള ആ ഭീഷ്മദേവന് ആ അനുഗ്രഹം കൊടുക്കണം. ആ ഭീഷ്മദേവന്റെ കീർത്തി നമ്മൾ വിഷ്ണു സഹസ്രനാമം എല്ലാവരും വായിക്കുന്നുണ്ടായിരിക്കും അല്ലെ? ഒരുപാട് പേര് ഡെയിലി വായിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ആ ഒരു വാക്കുകള് ഭീഷ്മദേവനിൽ വന്ന് ആ ഭീഷ്മദേവന്റെ കീർത്തി എല്ലായിടത്തും എത്തണം. എത്ര കാലം കഴിഞ്ഞു കഴിഞ്ഞാലും ഭീഷ്മദേവരാണ് ഈ യുധിഷ്ഠിരനെ ഉപദേശിച്ചത് നമ്മൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു എന്താ പറയാ ലീലയാണ് ഇതൊക്കെ ഭഗവാന്റെ എന്നുള്ളതാണ് പറയണത്. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ഏറ്റവും ഇപ്പൊ ഇതിനു മുമ്പത്തെ ശ്ലോകത്തിലെ അവസാനത്തെ ഭാഗം എന്താ പറഞ്ഞത്? ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ലളിതമായ പ്രക്രിയ, വിശേഷിച്ചും ഗൃഹസ്ഥാശ്രമികൾക്കായിട്ടുള്ളത് ഭഗവത് വിഗ്രഹം ഭവനത്തിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ്. അപ്പൊ എല്ലാവരും വീട്ടിൽ എന്തുണ്ടാവണം? ഭഗവാന്റെ ഒരു ചെറിയ വിഗ്രഹമെങ്കിലും ഉണ്ടാവണം. അല്ലെ വിഗ്രഹം ഇല്ലെങ്കിൽ എന്ത് വേണം? ഒരു ഫോട്ടോ അല്ലേ? ഒന്നില്ലെങ്കിൽ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചിട്ട് കടലാസ് പീസ് ആയാലും കുഴപ്പമില്ല, ഭഗവാന്റെ രൂപം നമ്മുടെ വീട്ടിലുണ്ടാവണം. പിന്നെയോ വിഗ്രഹത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുവൻ നിത്യേനയുള്ള ജോലികൾ തുടർന്നു കൊണ്ടുപോകാം. അപ്പൊ എന്താണ്? എപ്പോഴും ഭഗവാനെ ആലോചിച്ചിട്ട് വേണം. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്നും മ്യൂട്ടിലിരിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ആർക്കും കേൾക്കില്ല. അപ്പൊ നിത്യേനയുള്ള ജോലികൾ, അപ്പൊ നമ്മള് ജോലികളൊക്കെ തുടർന്നു കൊണ്ടുപോവാം. ഏത് ജോലികൾ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ എന്തുണ്ടാവണം? ഉള്ളിൽ ഭഗവാൻ ഉണ്ടാവണം. ഭഗവാന്റെ ശ്രവണം, തീർത്ഥസ്ഥലവാസം, ഭഗവത് ദിവ്യനാമ ജപം,
എന്നിവയൊക്കെ ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള ചെലവ് കുറഞ്ഞ മാർഗങ്ങളാകുന്നു. അപ്രകാരം പിതാമഹൻ തന്റെ പൗത്രർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു കൊടുത്തു എന്നാണ് പറയണത്. ഒരു കഥ കേട്ടിട്ടില്ലേ? ഒരു എണ്ണ കൊണ്ടുപോണ ഇത് വയലില് നാരദരെ പരീക്ഷിച്ചത് ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും ആ കഥ അറിയോ? ഹരേ കൃഷ്ണ. നാരദന്റെ ആരാ ഭക്തൻ? എന്നറിയാൻ കർഷകനാണ്, വേണ്ടിയിട്ട് നാരദനാണ്. വയലിൽ എണ്ണ നിറച്ചിട്ട് തലയിൽ വെച്ചിട്ട് നടക്കാൻ പറയും. നടക്കാൻ പറയും അല്ലെ? പക്ഷെ എന്താണ്, അപ്പൊ എന്നിട്ട് നാരദരോട് എന്ത് ചോദിക്കും? എത്ര നേരം എന്നെ ആലോചിച്ചു എന്ന് ചോദിക്കും. അപ്പൊ പറയും, എനിക്ക് ആലോചിക്കാനേ പറ്റിയില്ല, എണ്ണ താഴെ പോകാൻ പാടില്ല, താഴെ പോകാൻ പാടില്ല എന്നുള്ള ശ്രദ്ധയില് ഭഗവാനെ കുറിച്ച് ഞാൻ ഓർത്തിട്ടില്ല എന്ന് നാരദൻ പറയാണ്. പക്ഷെ മറ്റേ എല്ലാം ഒരു അദ്ദേഹം ഒരു കൃഷി സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കുമ്പോഴും ഓരോ പണി ചെയ്യുമ്പോഴും അവരുടെ ഉള്ളിൽ എന്താണ് ഉണ്ടായിരുന്നത്? ഭഗവാനാണ് ഉണ്ടായിരുന്നത് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അതിൽ മുഴുകി പോവാണ് നമ്മളൊക്കെ ചെയ്യുക. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് ഒരു മണിക്കൂർ നേരം നമ്മൾ ഭഗവത്ഗീത കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭാഗവതം കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് എന്തുണ്ടാവും? നമ്മൾ നമ്മുടെ അടുക്കളയിലത്തെ പണികളിലോ വേറെ പണികൾ ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ ഓർക്കാറും കൂടി ഇല്ല അല്ലെ? പക്ഷെ അങ്ങനെയല്ല. ശുദ്ധഭക്തന്മാരെന്താണ്? ഏത് പ്രവൃത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും മനസ്സിൽ ആരാ ഉണ്ടാവുന്നത്? ഭഗവാനാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് ഭീഷ്മദേവർ പറഞ്ഞു കൊടുക്കാണ് അങ്ങനെയാണ് ഉണ്ടാവേണ്ടത് എന്ന്. അടുത്ത 28ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാട്ടോ. ധർമാർത്ഥ കാമ മോക്ഷാംശ. ചൊല്ലിക്കോളൂ. ധർമാർത്ഥ കാമ മോക്ഷാംശ. യഥാമുനേ സഹോപായാനി യഥാമുനേ നാനാഖ്യാനേതിഹാസേഷു വർണ്ണയാമാസ തത്വവിദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധർമ്മ ഉദ്യോഗ സംബന്ധമായ കർത്തവ്യങ്ങൾ. അർത്ഥ സാമ്പത്തിക പുരോഗതി. കാമ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം. മോക്ഷാൻ പരമമുക്തി. ച സഖ സമേതമായി. ഉപായാൻ ഉപായങ്ങൾ. യഥാ അതേപോലെ. മുനേഹേ നാനാവിധങ്ങളായ. ആഖ്യാന ചരിത്ര ആഖ്യാനങ്ങളുടെ ഉച്ചാരണത്താൽ. ഇതിഹാസേഷു ഇതിഹാസങ്ങളിൽ. വർണ്ണയാം ആസ വിവരിച്ചു. തത്വവിദ് സത്യം അറിയുന്നവൻ. വിവർത്തനം. പരമാർത്ഥത്തെ സംബന്ധിച്ച് നല്ലവണ്ണം പരിചിതൻ ആയിരുന്നതിനാൽ അദ്ദേഹം ഇതിഹാസങ്ങളിൽ നിന്നും ദൃഷ്ടാന്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യത്യസ്ത വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും തൊഴിൽപരമായ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചു. അപ്പൊ എന്താണ് യഥാർത്ഥത്തില് ഈ വർണ്ണങ്ങളുടെയൊക്കെ അർത്ഥം? എന്തുകൊണ്ടാണ് ഈ വർണ്ണ വ്യവസ്ഥിതി ഉള്ളത്? ഇതെല്ലാം ആർക്കറിയാം? ഭീഷ്മർക്കറിയാം. ഭീഷ്മദേവർക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല. അദ്ദേഹം ഒരു യോഗിയാണ് അല്ലെ? മഹായോഗിയാണ്. മഹാജനങ്ങളിലെ 12 മഹാജനങ്ങളാണുള്ളത്. അതിൽ ഒരാളാണ് ഭീഷ്മർ എന്ന് പറയുന്നത്. അപ്പൊ ശുദ്ധഭക്തന്മാരായിട്ടുള്ള ആൾക്കാരെ എല്ലാം അറിയുന്ന, ഭഗവാനെ കുറിച്ച് എല്ലാം അറിയുന്ന, ഭഗവാന്റെ ചരിത്രങ്ങൾ അറിയുന്ന ആൾക്കാരാണ് മഹാജനങ്ങളായിട്ടുള്ളത്. അപ്പൊ അതിലുള്ള ഒരാളാണ് ഭീഷ്മര്. അപ്പൊ ഭീഷ്മർക്ക് എല്ലാം അറിയാത്തതായിട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്തത്? ഇതിഹാസങ്ങളിൽ നിന്നുള്ള ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ 4 തരത്തിലുള്ള വർണ്ണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആശ്രമങ്ങൾ ഉണ്ട് അല്ലെ? എന്തൊക്കെ ആശ്രമങ്ങൾ എന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എന്താ ആദ്യത്തെ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അപ്പൊ ഇത് 4. അപ്പൊ 4 വർണ്ണങ്ങളുണ്ട്, 4 ആശ്രമങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളതൊക്കെ ഭഗവാൻ ആർക്കറിയാം? ഭീഷ്മദേവർക്ക് അറിയാം. അപ്പൊ അതൊക്കെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആർക്ക്? യുധിഷ്ഠിരനും കൂടെയുള്ള പാണ്ഡവർക്കും. അപ്പൊ കൂടെയുള്ള എല്ലാവർക്കും അത് കേൾക്കാം അല്ലെ? ഭാവാർത്ഥം. ശ്രീല പ്രഭാത് കി ജയ്. പുരാണങ്ങൾ, മഹാഭാരതം, രാമായണം എന്നീ വേദസാഹിത്യങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന സംഭവങ്ങൾ കാലക്രമമനുസരിച്ചുള്ള വിന്യാസത്തിലല്ലെങ്കിൽ തന്നെയും പണ്ടുകാലത്ത് നടന്ന യഥാർത്ഥമായ ചരിത്ര സംഭവങ്ങളാകുന്നു. അത്തരം ചരിത്ര വസ്തുതകൾ സാമാന്യ ജനങ്ങൾക്ക് പ്രബോധനം നൽകുന്നവയാകയാൽ കാലക്രമമനുസരിച്ചുള്ള പരാമർശങ്ങളില്ലാതെ അവയെ ഏകീകരിച്ചിരിക്കുന്നു.
അതിനു പുറമെ അവ വിവിധ ഗ്രഹങ്ങളിൽ മാത്രമല്ല വ്യത്യസ്ത പ്രപഞ്ചങ്ങളിൽ സംഭവിച്ചവയുമാകുന്നു. അപ്രകാരം ആഖ്യാനങ്ങളുടെ വിവരണങ്ങൾ പലപ്പോഴും ത്രിമാനങ്ങളിൽ നിർണ്ണയിക്കപ്പെടുന്നു. നമ്മുടെ പരിമിതമായ ഗ്രഹണശേഷിക്കനുസരിച്ച് അവ ക്രമത്തിൽ അല്ലെങ്കിൽ തന്നെയും അത്തരം സംഭവങ്ങളുടെ പ്രബോധനപരമായ ചിത്രണങ്ങളിൽ മാത്രമേ നാം താല്പര്യപ്പെടേണ്ടതുള്ളൂ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ വ്യത്യസ്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുന്ന വിധത്തിൽ ഭീഷ്മദേവൻ അദ്ദേഹത്തിന് അത്തരം ആഖ്യാനങ്ങളെ വിശദീകരിച്ചു നൽകി. അപ്പൊ ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ ഈ പുരാണ മഹാഭാരതം രാമായണം എന്നൊക്കെ പറയുന്നത് നമ്മളൊരു നോവൽ വായിക്കുന്നത് പോലെ ഒരു കഥ എഴുതുന്നത് പോലെയല്ല. ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ് എന്നുള്ളതാണ്, ഒരു ചരിത്രമാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ട് കാലത്ത് നടന്ന സംഭവങ്ങളെ നമ്മൾ പുസ്തക രൂപത്തിൽ അറിയുന്നതാണ് ചരിത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ചരിത്രങ്ങളാണ്. കാരണം എന്താണ്? എല്ലാം സംഭവിച്ചതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത്തരം ചരിത്രം അപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് അറിയാമല്ലേ എങ്ങനെയാണ് ഇപ്പൊ ഭീഷ്മദേവരുടെ കഥ കേൾക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഭാഗവതത്തിലെ ശുദ്ധഭക്തന്മാരായിട്ടുള്ള അംബരീഷ് മഹാരാജാവിന്റെ കഥയൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് അവർ ശുദ്ധഭക്തന്മാരായിരുന്നത്, എന്തുകൊണ്ടാണ് അവർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ അത് പക്ഷേ ഇതിൽ ഒരു കാര്യം എന്താ പറയുന്നത്? കാലക്രമം അനുസരിച്ചുള്ള പരാമർശങ്ങളില്ലാതെ. അപ്പൊ ഇത് എപ്പോ സംഭവിച്ചു എന്നുള്ളത് അത് ഓർഡറിലല്ല പറയുന്നത്. അതായത് ഇപ്പോ നമ്മൾ പറയില്ലേ 1950 എന്ന് സംഭവിച്ചു, 51 എന്ന് സംഭവിച്ചു, അങ്ങനെ പറയുന്നതല്ല ഇത്. അപ്പൊ ഏതേതു സന്ദർഭങ്ങളില് ഏതേതു കഥകളാണ് അതിന് അനുയോജ്യമായിട്ടുള്ളത് ആ രീതിയിലാണ് മഹാഭാരതത്തിലൊക്കെ കഥകൾ പറയുന്നത്. അപ്പൊ അതിന്റെ ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ത്രേതായുഗത്തിൽ നടന്നതായിരിക്കും, ചിലപ്പോൾ കലിയുഗത്തിൽ നടന്നതായിരിക്കാം. പക്ഷെ അത് ഓർഡർ മാതിരിയല്ല ഉണ്ടാവുക. പക്ഷെ അത് എന്തിനാണ്? ആ ഒരു പ്രത്യേക സന്ദർഭത്തില് അത് നമ്മൾക്ക് പ്രയോജനം, അത് വായിക്കുന്ന ഒരാൾക്ക് പ്രചോദനം നൽകണം, മനസ്സിലാക്കണം അവരെങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ രീതിയിലാണ് ആ കഥകൾ കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിന്റെ രണ്ടാമത്തെ കാര്യം ഇവിടെ ശ്രദ്ധിച്ചു, വിവിധ ഗ്രഹങ്ങളിൽ മാത്രമല്ല വ്യത്യസ്ത പ്രപഞ്ചങ്ങളിൽ സംഭവിക്കുന്നവരാണെന്നാണ് പറയുന്നത്. അപ്പം അതെന്താന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഇവിടെ ഉള്ളത് ഏതാണ്? ഒരു പറഞ്ഞു നമ്മുടെ ആരിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ വരണത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. അല്ല കാരണോദകസായി വിഷ്ണുവിൽ നിന്നാണ് കേട്ടോ. ക്ഷീരോദകസായി വിഷ്ണുവാണ് നമ്മളുടെ ഉള്ളില് പരമാത്മാവായിട്ടുള്ളത്. കാരണോദകസായി വിഷ്ണുവിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ വരുന്നത്. അപ്പൊ അതിലത്തെ ഒരു പ്രപഞ്ചത്തിന്റെ ഉള്ളിലാണ് നമ്മളൊക്കെ ഉള്ളത് അല്ലെ? ആ ഒരു പ്രപഞ്ചത്തില് ഈ 14 ലോകങ്ങളിലെ ഭൂലോകം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളൊക്കെ ഉള്ളത്, അതിന്റെ മിഡിലായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രപഞ്ചങ്ങളുണ്ട്. അപ്പൊ ഒരുപാട് പ്രപഞ്ചങ്ങളിലും ഈ ഭൂലോകങ്ങൾ ഉണ്ടാവും, ഈ 14 ലോകങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പൊ അവിടെയൊക്കെ ജാലങ്ങളുണ്ട്, ജീവനുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഈ ഭഗവാന്റെ ലീലകൾ വേറൊരു തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. ചിലപ്പോ ഇപ്പൊ നമ്മൾക്ക് എന്താണ് കലിയുഗം ആണെന്നുണ്ടെങ്കിൽ ആ പ്രപഞ്ചത്തിൽ ചിലപ്പോൾ സത്യയുഗാവാം, അല്ല വേറൊരു യുഗത്തിൽ വന്നിട്ട് ത്രേതായുഗാവാം. അപ്പൊ ഭഗവാന്റെ ലീലകള് ഒരു മുടക്കമില്ലാണ്ട് എല്ലായിടത്തും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ പല പ്രപഞ്ചങ്ങളില് നടന്ന സംഭവങ്ങളെയൊക്കെ ഏകീകരിച്ചിട്ടാണ് എന്തുള്ളത്? ഈ പുരാണങ്ങളും ഭാരതവും മഹാഭാരതവും രാമായണവും ഒക്കെ അതിൽ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഉള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ പരിമിതമായ ഗ്രഹണശേഷിക്ക് അനുസരിച്ച് ആ ക്രമത്തിലല്ല. പക്ഷെ നമ്മൾക്ക് എന്താ വേണ്ടത്? നമ്മൾക്ക് എന്താണ് ഇപ്പൊ നമ്മൾ എന്തിനാണ് ഈ ഭാഗവതം വായിക്കുന്നത്? അതിന്റെ കഥ കേട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, അതിൽ നിന്ന് എന്ത് പാഠമാണ് നമ്മൾ പഠിക്കേണ്ടത്, അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് നമ്മൾ പഠിക്കേണ്ടത് ആ കാര്യം മാത്രം നമ്മൾക്ക് ഗ്രഹിച്ചാൽ മതി അല്ലേ? അത് ക്രമത്തിലാവണമെന്നില്ല അല്ലേ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരന്റെ വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഒരു വിധത്തിലാണ് ഈ കാര്യങ്ങൾ. അപ്പൊ ഈ മഹാരാജാവ് യുധിഷ്ഠിരൻ നൽകുന്ന ഉത്തരങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ്? യഥാർത്ഥത്തില് അത് വായിച്ച് മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ എങ്ങനെയാണ് ഒരു ശുദ്ധഭക്തനാവേണ്ടത്, ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഓരോ കാര്യങ്ങളിലും നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ അതിൽ വർണ്ണാശ്രമ വ്യവസ്ഥ എന്ന് പറയുന്നത് എത്ര പ്രധാനമുള്ളതാണ്, എന്തുകൊണ്ടാണ് അത്, അതിന്റെ ആവശ്യം എന്താണ് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ ഭീഷ്മദേവര്. ഇനി ശ്ലോകം 29. ധർമ്മം പ്രവദതസ്തസ്യ. ഹരേ കൃഷ്ണ. മൃത്യോർവാ വാഞ്ചിതസ്തുതരായണഃ
നാരായണ ഹരേ കൃഷ്ണ. അതിപ്പോ നമ്മൾ ആദ്യത്തെ മൃത്യോർവ വെച്ചിട്ട് 2 വാ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തിരിച്ചു പറഞ്ഞത്. ആദ്യം മൃത്യോർവ, പിന്നെ വാഞ്ചിത. അവിടെ ആഞ്ചിത എന്നുള്ള വരിക കേട്ടോ, ശ്രദ്ധിച്ചോളൂ. ഇനി ഹരേ കൃഷ്ണ. ധർമ്മം, തൊഴിൽപരമായ കർത്തവ്യങ്ങൾ. പ്രവതതഃ, വിശദീകരിക്കുന്ന വേളയിൽ. തസ്യ, അദ്ദേഹത്തിന്റെ. സഹ, ആ. കാലഹ, കാലം. പ്രത്യുപസ്ഥിതഃ, കൃത്യമായി, പ്രത്യക്ഷമായി. യഹ, അതാകുന്നു. യോഗിനഃ, യോഗികൾക്ക്. ചന്ത മൃത്യോഹോ, സ്വയം തീരുമാനിച്ച സമയത്ത്. മൃത്യു കൈവരിക്കുന്നവൻ. വാഞ്ചിതഃ, ആഗ്രഹിക്കുന്ന. തു, എന്നാൽ. ഉത്തരായണഃ, സൂര്യൻ വടക്കൻ ചക്രവാളത്തിൽ ഗമിക്കുന്ന സമയം. വിവർത്തനം. ഹരേ കൃഷ്ണ. ഭീഷ്മദേവൻ തൊഴിൽപരമായ കർത്തവ്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരുന്ന വേളയിൽ സൂര്യന്റെ ഗതി വടക്കേ ചക്രവാളത്തിൽ എത്തിച്ചേർന്നു. സ്വന്തം ഇച്ഛാനുസരണം ജീവൻ ത്യജിക്കുന്ന യോഗികൾ കാംക്ഷിക്കുന്ന സമയമാണിത്. നമ്മൾക്ക് 1 കൊല്ലാണ് വർഷമായിട്ടുള്ളത് അല്ലെ, 365 ദിവസമാണ്. അതില് 6 മാസത്തില് ദക്ഷിണഗോളത്തിലും 6 മാസത്തില് ഉത്തരഗോളത്തിലുമാണ് ആരുണ്ടാവുക? സൂര്യൻ ഉണ്ടാവുക. അത് നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതിന്റെ ഗതി എന്ന് പറയുന്നത് അതിലാണ് നമ്മൾ സോളിസ്റ്റിക്സ് എന്നൊക്കെ പറയും. നമ്മൾ ഏറ്റവും എന്താണ് നേരെ മേലെ, അതായത് സൂര്യൻ ഏറ്റവും നമ്മൾ ഭൂഗോളത്തിന്റെ ഏറ്റവും നേരെ മേലെ ഇരിക്കുന്ന സമയത്ത് എന്ന് പറയുന്നത് ആണ് ഏറ്റവും ഷോർട്ട് ഡിസ്റ്റൻസ്. അപ്പൊ ഭയങ്കര ചൂടായിരിക്കും. ഏറ്റവും കുറഞ്ഞ ദിവസം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. പല സമയത്ത് സെപ്റ്റംബറിൽ, ജൂൺ, ജൂലൈ ആ സമയത്താണ് ആ വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പൊ 6 മാസത്തിന്റെ ഇതിലാണ് ആ വ്യത്യാസം വരിക, ഈ സമയത്തിന്റെ. അപ്പൊ ഇതിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ അതില് ഉത്തരഗോളത്തില്, അതാണ് ഇവിടെ ഉത്തരായണം എന്ന് പറയുന്നത്. വടക്ക് നോക്കിയിട്ട് ഭഗവാൻ പോകുന്ന സൂര്യൻ പോകുന്ന സമയം എന്ന് പറയുന്നതാണ് ഉത്തരായണം എന്ന് പറയുന്നത്. ആ ഉത്തരായണത്തിൽ ട്രാവൽ ചെയ്യുന്ന സമയമാണ് ശരിക്കും നല്ല സമയം എന്നാണ് പറയുന്നത്. മരിക്കാൻ നല്ല സമയം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും മ്യൂട്ടിലിരിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? അപ്പൊ എന്താ ഈ യോഗികളുടെ പ്രത്യേകത എന്താ ഇവിടെ പറഞ്ഞിട്ടുള്ളത്? സ്വന്തം ഇച്ഛാനുസരണം ജീവൻ ത്യജിക്കുന്ന യോഗികൾ എന്നാണ്. അവർക്ക് ഒരു കഴിവുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് ആ സമയത്ത് നമ്മുടെ പ്രാണനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് മേലേക്ക് പോകാനുള്ള ഒരു അനുഗ്രഹം അവർക്കുണ്ട്. ആ യോഗ ശക്തി കൊണ്ട് നമ്മൾ സമാധി ലെവലിൽ എത്താന്ന് നമ്മൾ പറഞ്ഞ പോലെ അഷ്ടാംഗ യോഗയൊക്കെ പഠിച്ചതല്ലേ എല്ലാവരും ഭഗവത്ഗീത പഠിക്കുമ്പോൾ. അപ്പൊ ആ അഷ്ടാംഗ യോഗത്തിന്റെ പ്രത്യേകത എന്താണ്? സമാധി ലെവൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾക്ക് അത്രയും കോൺസെൻട്രേഷൻ വന്നു കഴിഞ്ഞിട്ട് എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും ത്യജിച്ചുകൊണ്ട് പൂർണ്ണമായും ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ആ യോഗികൾക്ക് ഏത് സമയം വേണമെങ്കിലും ഈ ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്ന നമ്മുടെ തലയുടെ മേലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ കൂടി അവരുടെ പ്രാണനെ പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കും. അത് ഏത് സമയത്താണോ അവർ ഇഷ്ടപ്പെടുന്നത് ആ സമയത്ത് പുറത്തെടുക്കാം എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു അനുഗ്രഹം ആർക്കും കിട്ടിയിട്ടുണ്ട്? ഭീഷ്മദേവർക്കും കിട്ടിയിട്ടുണ്ട്. ഭാവാർത്ഥം. ശ്രീലപ്രപാദി കി ജയ്. ഉത്തമ യോഗികൾക്ക് സ്വേച്ഛയാൽ അനുയോജ്യമായ സമയത്ത് അവരുടെ ഭൗതിക ശരീരം ഉപേക്ഷിക്കാനും അവർ ആഗ്രഹിക്കുന്ന ഉചിതമായ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാനും സാധിക്കുന്നു. പരമപുരുഷന്റെ ഹിതവുമായി തങ്ങളെ പൂർണ്ണമായും താതാത്മ്യപ്പെടുത്തിയ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികൾ പൊതുവെ അഗ്നിദേവന്റെ ദീപ്തിപ്രവാഹ വേളയിലും സൂര്യൻ ഉത്തരായണത്തിൽ ആയിരിക്കുമ്പോഴും ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നു എന്നും അപ്രകാരം അവർ ആത്മീയ ആകാശം പ്രാപ്തമാക്കുന്നു എന്നും ഭഗവത്ഗീത 8:24 പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ഭഗവത്ഗീത 8:24 ആ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഉത്തരായണത്തില്, അതായത് സൂര്യൻ വന്നു കഴിഞ്ഞിട്ട്, അതായത് നമ്മളുടെ സാധാരണ ആ സമയം എന്ന് പറയുന്നത് ജനുവരി 14 കഴിഞ്ഞിട്ടാണ് കേട്ടോ. ജനുവരി 14, അതായത് നമ്മുടെ ഇവിടെ തമിഴ്നാട്ടിലൊക്കെ പൊങ്കൽ എന്നൊക്കെ പറയും നമ്മള്. ആ ജനുവരി 14 തൊട്ടാണ് ഉത്തരായണം തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് 6 മാസം, അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണായനാണ്. അപ്പൊ ഈ ജനുവരി 14 ദിവസം തൊട്ട് 6 മാസം മരിക്കുന്ന വ്യക്തികൾ അതെങ്ങനെയുണ്ടാവണം? അഗ്നിദേവന്റെ പ്രഭ എന്ന് പറയുന്നത് എപ്പോഴാണ്? ഡേ ടൈം, അതായത് പകൽ സമയത്ത് മരിക്കണം. അതാണ് 2 കണ്ടീഷൻ അവിടെ പറഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യേണ്ടി വരില്ല? തിരിച്ചു വരേണ്ടി വരില്ല. അത് ആത്മീയ ആകാശത്തിൽ പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ദക്ഷിണായനത്തില് നമ്മള് ഇപ്പൊ എന്താ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ അല്ലെ, 6 മാസം അല്ലേ. ജൂലൈ കഴിഞ്ഞ് ഒരു ആഗസ്റ്റ് ആ ലെവലിലേക്ക് വരുമ്പോഴേക്കും എന്തായി മാറും? ദക്ഷിണായനായി മാറും. അപ്പൊ ദക്ഷിണായനത്തിൽ പോകുന്ന ആൾക്കാർക്ക് എന്തായാലും തിരിച്ചു വരണമെന്നാണ്. അവര് എന്താണ് ചന്ദ്രനിലെ ത്രൂ ആണ് പോകുന്നത്, അതായത് മൂൺ ലൈറ്റിൽ പോകണു എന്നാണ് അതിന്റെ അർത്ഥം.
കേട്ടോ. ഇനി വേദങ്ങളിൽ ഈ സമയങ്ങൾ ശരീരം ത്യജിക്കാൻ മംഗളകരമെന്ന് പരാമർശിച്ചിരിക്കുന്നു. അപ്പൊ യോഗികളൊക്കെ എന്താ ചെയ്യുക? അവർക്ക് എപ്പോ വേണമെങ്കിൽ ദേഹം ത്യജിക്കാലോ. അപ്പൊ ഈ ഉത്തരായണം നോക്കിയിട്ട് അഗ്നിദേവൻ ഉള്ള സമയം, അതായത് പകൽ സമയത്ത്, ആ സമയത്താണ് അവരൊക്കെ ജീവൻ വെടിയാത്രേ. യോഗ പ്രക്രിയയിൽ പരിപൂർണത പ്രാപിച്ച് പ്രവീണമായ യോഗികൾ ഈ ആനുകൂല്യത്തെ പ്രയോജനപ്പെടുത്തുന്നു. സ്വേച്ഛയായ ഭൗതിക ശരീരം വെടിഞ്ഞ് അല്പബുദ്ധികളായ ഭൗതിക ശാസ്ത്രജ്ഞർ അത്രയധികം പരസ്യപ്പെടുത്തുന്ന ഭൗതിക വാഹനങ്ങളൊന്നും കൂടാതെ തന്നെ ഏത് ഗ്രഹത്തിലും ഒട്ടും താമസമില്ലാതെ എത്തിച്ചേരാൻ സാധ്യമാക്കുന്ന മനോമയ തലത്തിലും ഉപരിയായ അവസ്ഥയെ കൈവരിക്കുക എന്നതാണ് യോഗ പരിപൂർണതയുടെ അർത്ഥം. അതായത് അവർ മനസ്സുകൊണ്ട് തന്നെ അവർക്ക് എത്താനായിട്ട് സാധിക്കും. മനസ്സിന്റെ ആ ശക്തി കൊണ്ട് തന്നെ ഈ പ്രാണനെ ഇതാക്കി കഴിഞ്ഞിട്ട് ആത്മീയ ആകാശത്തിലേക്ക് അവർക്ക് എത്താൻ സാധിക്കും. ഇത്ര ആൻഡ് കുറഞ്ഞ സമയത്തിനുള്ളിൽ അത്യുന്നത ഗ്രഹ സമൂഹങ്ങളിൽ എത്തിച്ചേരാൻ യോഗികൾക്ക് സാധ്യമാകുന്നു. എന്നാൽ ഭൗതികവാദികൾക്ക് ഇത് അസാധ്യമാണ്. മണിക്കൂറിൽ ദശലക്ഷക്കണക്കിന് മൈൽ വേഗതയിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാൽ പോലും അത്യുന്നത ഗ്രഹങ്ങളിൽ എത്താനുള്ള തന്റെ ഉദ്യമത്തിൽ ഭൗതികവാദി പരാജയപ്പെടും. ഇത് വ്യത്യസ്തമായ ഒരു ശാസ്ത്രമാകുന്നു. മാത്രമല്ല ഭീഷ്മദേവന് ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് നന്നായി അറിവുമുണ്ടായിരുന്നു. തന്റെ ഭൗതിക ശരീരം ത്യജിക്കാൻ അനുയോജ്യമായ നിമിഷത്തെ തന്നെയാണ് അദ്ദേഹം കാത്തിരുന്നത്. അദ്ദേഹം തന്റെ കുലീനമായ പൗത്രർക്ക് പാണ്ഡവർക്ക് ഉപദേശം നൽകിക്കൊണ്ടിരുന്നപ്പോൾ ആ സുവർണാവസരം സമാഗതമായി. അപ്രകാരം ഉദാത്തനായ ശ്രീകൃഷ്ണ ഭഗവാൻ, ധർമാത്മക്കളായ പാണ്ഡവർ, ഭഗവാൻ വ്യാസദേവന്റെ നേതൃത്വത്തിലുള്ള ശ്രേഷ്ഠ ഋഷിമാർ എന്നിങ്ങനെയുള്ള മഹാത്മാക്കളുടെയെല്ലാം സമക്ഷം ഭീഷ്മദേവൻ തന്റെ ശരീരം ത്യജിക്കാൻ തയ്യാറായി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഉത്തരായണായി, ഇവരെ ഉപദേശമൊക്കെ കഴിഞ്ഞു അവരോട്. അപ്പൊ ഇനി ഭീഷ്മദേവര് പോവാൻ തയ്യാറാവാണ് കേട്ടോ. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ ഇതിൽ എക്സ്പ്ലനേഷൻ ആയിട്ട് വരുന്നുണ്ട്. അടുത്ത ശ്ലോകം ഞാൻ കുറച്ച് ലേറ്റായി, നാളെ കറക്റ്റ് സമയത്തിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. നാളെ നമുക്ക് ബാക്കിയുള്ള ശ്ലോകത്തിലേക്ക് പോവാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നാളേക്ക് എന്തെങ്കിലും ഭീഷ്മദേവരെ കുറിച്ച് പറയാനോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ആയിട്ട് വരിക കേട്ടോ. എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് 2:50 നമ്മൾ ക്ലാസ് അവസാനിപ്പിച്ചിട്ട് നമുക്ക് 5 മിനിറ്റ് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാനായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവരും റെഡി ആയിട്ട് വരണം നാളേക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.